കണ്ണൂരിലെ വളപട്ടണം പുഴയോരത്തെ കണ്ടൽ തീം പാർക്ക് വിവാദങ്ങളെ തുടർന്ന് അടച്ചുപൂട്ടിയെങ്കിലും കണ്ടൽ ചെടിയുമായി വീണ്ടും CPM വളപട്ടണം പുഴയോരത്തെത്തുന്നു. മണൽ വാരലിനെ തുടർന്ന് നശിച്ചു പോകുന്ന പുഴയുടെ സംരക്ഷണത്തിന് കണ്ടൽ ചെടി നട്ടുപിടിപ്പിക്കാനാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്. വളപട്ടണം പുഴയോരത്തെ സമൃദ്ധമായ കണ്ടൽ ചെടിയുടെ മനോഹാരിത ഉപയോഗപ്പെടുത്തിയായിരുന്നു CPM നിയന്ത്രണത്തിലുള്ള സൊസൈറ്റി കണ്ടൽ തീം പാർക്ക് തുടങ്ങിയത്. ഇതിനായി ചില നിർമ്മാണ പ്രവൃത്തികളും നടത്തി. എന്നാൽ അതീവ പരിസ്ഥിതി ദുർബല മേഖലയിലെ CPM പാർക്കിനെതിരെ വലിയ പ്രക്ഷോഭമായി. കോൺഗ്രസ് ആയിരുന്നു പ്രക്ഷോഭത്തിന് മുന്നിൽ. തുടർന്ന് കേസുമായി. 2010 സുപ്രീംകോടതി ഇടപെടലിനെ തുടർന്ന് CPM പാർക്ക് അടച്ചുപൂട്ടേണ്ടി വന്നു. നടക്കാതെ പോയ കണ്ടൽ പാർക്കിന്റെ അവശിഷ്ടങ്ങളുള്ള വളപട്ടണം പുഴയോരത്താണ് വീണ്ടും CPM കണ്ടൽ ചെടി നട്ടുപിടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ജൂൺ 5 CPM എല്ലാ പ്രവർത്തകന്മാരോടും ഇവിടെ ഈ കണ്ടൽ വെച്ച് പിടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് CPM ആളുകൾ മാത്രം ചെയ്യുക എന്നതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വളപട്ടണം പുഴയോര സംരക്ഷണത്തിന് വേണ്ടി ജനങ്ങളുടെ ഒരു മുൻകൈ ഉറപ്പാക്കണം. പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേരത്തെ തന്നെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാൻ കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കണ്ണൂരിൽ ഒരു പുഴയുടെ സംരക്ഷണം CPM ഏറ്റെടുക്കുന്നത്. ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും എല്ലാവരുടെയും സഹകരണം വേണമെന്നും പാർട്ടി പറയുന്നുണ്ട്. വളപട്ടണം പുഴയോരത്ത് നടക്കാതെ പോയ ഈ കണ്ടൽ പാർക്കിന്റെ അവശിഷ്ടത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് CPM കണ്ടൽ വെച്ച് പിടിപ്പിക്കുക എന്ന പുതിയ ദൗത്യത്തിലേക്ക് ചുവടുവെക്കുന്നത്. ജില്ലയിലെ പരിസ്ഥിതി പ്രവർത്തകർ CPM ഈ പുതിയ ഉദ്യമത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ പ്രതീഷ് കപ്പോത്തിനൊപ്പം NK ഷിജു, ഏഷ്യാനെറ്റ് ന്യൂസ്.